ഹായ്, വിൻസിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെന്നും ചിക്കൻ വറുക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. നമുക്ക് ഒരു ഫുൾ ചിക്കൻ നമുക്ക് ഗ്രില്ലും ഓവനും ഒന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന പെട്ടെന്നുള്ള ഒരു ചിക്കൻ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 300 ഒരു ചിക്കൻ എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഒരു 4 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ഞാൻ അതിനകത്തോട്ട് ഇടുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതൊരു 1.5 സ്പൂൺ കാണും. അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും, അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഞാനൊരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ജീരകം, ഒരു 1/4 ടീസ്പൂൺ അതൊട്ടിടാം, ചെറിയ ജീരകം. അതുപോലെ ഞാൻ 1.5 സ്പൂണ് കപ്സ മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് പ്രത്യേക ഒരു ടേസ്റ്റ് തരും നമുക്ക്. അത് നല്ലതാണ് ഇതിൻ്റെ അകത്ത്, ഈ ചിക്കൻ്റെ അകത്ത് ഇടുമ്പോൾ. അതുപോലെ മാഗിയുടെ ചിക്കൻ ക്യൂബ്സും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുക, 2 കഷ്ണം. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാനൊരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇടുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇച്ചിരി ഉപ്പിടണം. ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കാം. നമുക്കതിലേക്ക് ഞാനൊരു സ്പൂണ് നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ നീര് പിഴിഞ്ഞ് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈ ഓയിലിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി ഇതിനകത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഈ മസാല എല്ലാം ഇതിനകത്ത് പിടിക്കണം. ഈ ഓയിലും ഇതിനകത്തെല്ലാം വെച്ച് കൊടുക്കണം. ഈ പുതിനയിൽ ചിക്കൻ ഇതിനകത്ത് പിടിക്കണം. ഞാൻ ഇതെല്ലാം നല്ലപോലെ ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി വെളിച്ചെണ്ണ അല്ലേ, നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്ത് വേണം ഇത് പിടിക്കണം നല്ലപോലെ. എണ്ണയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിക്കുക. ലാസ്റ്റ് വരുമ്പോൾ ഇതെല്ലാം നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഇതിനകത്ത് എണ്ണയൊക്കെ അങ്ങ് ഇതാവും. ഇത് നമുക്കൊരു അരമണിക്കൂർ നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ ഇരുന്ന ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചില്ലയോ, അത് ഞാനൊരു 1.5 മണിക്കൂർ വെച്ച്. നമുക്ക് ഇപ്പം നാളത്തേന് മതിയെങ്കിൽ ഇന്ന് വൈകിട്ട് പുരട്ടി വെച്ചാലും രാത്രി പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. എത്ര നേരം ഇത് പുരട്ടി വയ്ക്കുന്നോ അത്രയും നല്ലത്. ഞാൻ അരമണിക്കൂർ പറഞ്ഞെങ്കിലും 1.5 മണിക്കൂറോളം ഇത് ഫ്രിഡ്ജിൽ ഇരുന്നു. ഇനിയിപ്പം നമുക്ക് തീ കത്തിച്ച് ഇതേ പാത്രത്തിൽ തന്നെ അടപ്പേ വയ്ക്കണം. ഇതേ പാത്രമായി നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ തന്നെ ആയിരിക്കണം വയ്ക്കേണ്ടത്. അതാദ്യം ഇതൊന്ന്
ചൂടാവണം. ചൂടായിട്ട് വേണം നമുക്ക് ആ തീ കുറച്ച് വയ്ക്കാൻ. ഇത് ഞാൻ എന്നിട്ടിപ്പോൾ നമ്മുടെ എണ്ണ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആയതുകൊണ്ട് ഇത് നല്ല തണുപ്പായിരുന്നു. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 40-45 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് നമുക്ക് വേവിക്കണം. ഇത് ഇടയ്ക്ക് 15 മിനിറ്റ് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അന്നേരം ഞാൻ എന്താ വെച്ചാൽ പറയാം. ഇതിപ്പം നമുക്ക് ചെറിയ തീയിൽ ഒന്ന് വേവാൻ വേണ്ടി ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ചെറിയ തീ ഒന്ന് കുറച്ചും കൊടുക്കാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. 15 മിനിറ്റായി, നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് 15 മിനിറ്റ് ആ വശവും കൂടെ വേവാൻ, ഈ വശം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ആ വശവും കൂടെ വേവാനായിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഈ ചിക്കൻ തുറന്നു നോക്കി ഈ വശവും വെന്തിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ തിരിച്ചിട്ട് ആ സൈഡ് ഒന്നുകൂടെ തിരിച്ചിടും. അങ്ങനെ ഞാനിത് ഒന്നും കൂടെ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഒന്നും കൂടെ തിരിച്ചിടണം. എന്നാലേ ഇത് നല്ലതായിട്ട് ഇതാവത്തുള്ളൂ. നമുക്കൊന്നും കൂടെ അടച്ച് വയ്ക്കാം. നമ്മളിങ്ങനെ തുറന്നു. ഇനി നമുക്കിത് ഒന്നും കൂടെ തിരിച്ചിട്ട് അപ്പോഴത്തേനും ഇത് റെഡിയാവും. ഒന്നും കൂടെ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇത് ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് ഇനി നമുക്കിതൊന്നും കൂടെ ഒരു 5 മിനിറ്റും കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഇത് റെഡിയാവും. അങ്ങനെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അങ്ങനെ ചിക്കൻ ഫുള്ള് നമ്മൾ തവയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തീ കൂട്ടി എണ്ണയ്ക്കകത്തൊന്ന് എടുത്ത് നമുക്ക് പാത്രത്തിലാക്കാം. ഞങ്ങൾ കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കളറൊന്നും ചേർത്തില്ല. ഇത് നമ്മളിട്ട മസാലയുടെ തന്നെ കളറാണ്. അന്നേരം നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ പാനിൽ ചെയ്ത നമ്മുടെ ഫുൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും പുറത്ത് കൊണ്ടുപോയി ഫുഡൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്കിപ്പം പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ എളുപ്പം ചെയ്ത് നമുക്ക് പാനിലോട്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കണം. 2 സൈസ് തൂമും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അന്നേരം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ഡിഷുമായിട്ട് നമുക്ക് ഉടനെ വരാം. ബായ്.